स्वामी शरणमय्यप्पा, स्वामी शरणमय्यप्पा। महिषी वृत्तांतम तुडरुन्नु। पेशलांगियां लील मारनुं चेर्निट्टोरो लीलकल पलकालं तोरादंगाडीडिनार तेंचोरुं मुझियालां लीलयुं कणवंडे मानसे मोहावेश सागरं चमक्कयाल मानसे लीलाराग वात्सल्य भावंगलाल मानिचारिरुवरुं केलिकलेरीडिनार मीन बाणंगल क्षतं मानसे निरक्युंबोल दिनरायवरा भूमि जातराम मिथुनंगल अकालं कार्तवीर्य विष्णुवंशमां क्षत्रियभक्तन दत्तन तानुं मुक्तिकले कीडिनान अय्यप्प भागवतमाकुमी ग्रंथतिंगल नव्यमाय त्रयोदशकांडतिल भव्यमां दत्तवाणिकल चोल्लान उल्लरिन्योनां मम अय्यप्प देवनाय नव्यमां नमस्कारं कार्तवीर्यनां राजश्रेष्ठन्दे आर्ति तीर्थ कीर्तिमानाकुं दत्तन लीलयोडो तीडिनान मल्प्रिये मनोहरे प्राणतुल्ययां नाधे विप्रियमेन्नी मम वाक् नी श्रविक्केडो आमोदान्वितं नम्मल आनंदाधिरेकताल भूमियिल लीलावासं चेतु पोरुन्न मूलं आर्तराय रागत्तील आंडु पोय कळिञ्ञतुं ओर्तु मेवणं मेलिल मानसेश्वरी नाधे यौवनं पोयीडेणं कैवरिकेणं नम्मल देवमां अय्यप्पन्दे पादयुग्मंगल नाधे आकयाल नमुक्किनी वानप्रस्थमां मूनामाश्रममणयणं अय्यप्पन् प्रसादिप्पान अंगिनेयचिरेण देवत्तिल्लेयिक्युवान पार्कणं तपसिनाय पोगणं वनांतरे देहत्तिल सर्वभोग भावत्ते निनचोलां लीलकी गिरं तीरे पाळत्तमायि तोन्नी ओतिनाल मनोहरि प्राणनाथनोडायिट्ट एदुमे मम चित्तं तृप्तमायील
നാഥ തിരുമോവികാരങ്ങൾ അംഗങ്ങൾ തുടിക്കുമ്പോൾ ചെറുമോ തപശ്ചര്യ പാരിതിൽ നമുക്കിപ്പോൾ ഏതുമേ തവ ചിത്തം മാറ്റിടു മനോഹര സൗഖ്യമായി നമുക്കെന്നും ഭോഗങ്ങൾ നുകർന്നീടാം പാകത്തിൽ വളർന്നോരു പങ്കജമൊട്ടിൻ സമം ചേലുറ്റ കൊങ്കദ്വയം പുൽകുവൻ കാമേശ്വര ഇണ്ടലങ്ങകറ്റേണം സാമ്പ്രതി നുകർന്ന് നാം തമ്പുരാൻ കനിഞ്ഞതാം അധരാമൃതത്തെ കാന്ത സുന്ദരൻ സമീരണൻ മന്ദമായി തലോടുമ്പോൾ സുന്ദരർ നമുക്കുണ്ടോ സന്താപം പ്രാണേശ്വര കാമത്തീയണച്ചുടൻ പൂർവത്തിലെത്തിച്ചേരാൻ മോഹിച്ച ദത്തൻ കേട്ട ലീലാകാമിതം ചെമ്മേ ആപത്തായി ഭവിക്കാത്ത ഭാവങ്ങൾ നിനച്ചപ്പോൾ വേഗത്തിൽ പറഞ്ഞുതേ ദത്തനാം മഹാജ്ഞാനി ഭോഗത്തീയണയുവാൻ രാഗത്തെ കെടുത്തുകൻ ഭാഗമാം മനോഹരേ ഭോഗം നാം ഭുജിച്ചീലേ ജീവിതം വിപത്താക അഗ്നിയെ ജ്വലിപ്പിക്കാം ആവശ്യം കഴിവോളം അഗ്നിയെ താലോലിച്ചാൽ ആപത്താവതും നൂനം സർപ്പത്തിൻ ചിന്ത പുഷ്പഹാരത്തിൽ വരുന്നേരം അപ്പളാഹാരം സർപ്പരൂപമായി കരുതേടോ അന്തകനുണ്ടോ ഭൂതവൃന്ദത്തിലൊരു തൃപ്തി സിന്ധുവിനുണ്ടോ ധരീവൃത്തത്തിൽ തൃപ്തിയേതും ഇന്ധനം തൃപ്തിയായൊരവസ്ഥ അഗ്നിക്കുണ്ടോ ചിന്തകൾ ചെയ്യൂ മമ കാന്തയാം ലീലേ നീയും ഈ വിധം നിനയ്ക്കുമ്പോൾ ജീവിതം വെറും ഭോഗസാധ്യമാകുല തുച്ഛം ക്ഷണികം രോഗോദ്ഭവം ആകയാൽ ക്ഷണികമാം ഭോഗങ്ങൾ ത്യജിച്ച് നാം താപമങ്ങകറ്റേണം പോകേണം തപസ്സിനായി ഏറെയേറെയായി ധർമ്മഗീതികൾ ഉറച്ചിട്ടും ഏറീടും രാഗാഗ്നിയിൽ ലീലയും തപിച്ചുടൻ ഓതിനാൾ വീണ്ടും വീണ്ടും രാഗജീവിതത്തിനായി ചേരുകൻ മനോവല്ലി സൂനമേ മമ കാന്ത താവകമഹിഷി ഞാൻ മാമകമനോരഥം ഏതുമേ മറന്നീട എന്നെ നീ വെടിയൊല ഏതുമേ എനിക്കിപ്പോൾ
പ്രായമായതുമില്ലേ ഏതുമേ മോഹങ്ങൾക്കും ഗ്ലാനിയായതുമില്ലേ ഏറി വന്നിടുന്നോരു രാഗവായ്പുകൾ സർവം ദൂരയാക്കിടാൻ യോഗ്യൻ ഏകനാം മമ കാന്തൻ ദൂരയാക്കിടു നാഥ കാമതാപങ്ങൾ മുതൽ വേറെയായി കാണാൻ ഇപ്പോൾ ശക്തിയുമെനിക്കില്ലേ ആയുസ്സിനങ്ങേയറ്റമാകുന്ന നേരം വരെ ആകണം ഞാനും തവ മഹിഷി മനോഹര മഹിഷി ഞാൻ മഹിഷി ഞാൻ മഹിഷിയാം മനോരമ മഹിഷിയെ ത്യജിപ്പാനങ്ങാവതോ കാന്തന്മാർക്ക് ജീവിതം ത്യജിച്ചോ നാം ശ്രീദത്തൻ കോപിച്ചുടൻ മഹിഷി എന്നാവർത്തിച്ച പത്നിയെ വെറുക്കയും മഹിഷിയായി തീരൂ നീയുമെന്നുള്ള ശാപം നൽകി തരസാതെ വനങ്ങളിൽ കോപേന ഗമിക്കയും വേപധുശരീരയായി ലീലയും തപിച്ചുടൻ വേഗേന ഭർത്താവിനെ കോപത്താൽ ശപിക്കയും കോപഭാവങ്ങൾക്കേറ്റം താപമുദ്ഭവിക്കയും വേഗമോടവിടത്തിൽ ഒപ്പമായി ഭവിച്ചു തേ രാഗത്തിൻ തിമർപ്പേറി രോഗങ്ങളേറി വേഗം ലോകർക്ക് നരകങ്ങൾ നാൾതോറുമേറിയിടുന്നു ഭർത്താവിൻ ശാപോക്തിയാൽ തപ്തചിത്തയാം ലീല മത്തേ ഭഗാത്രം നന്നായുലച്ചിട്ടുര ചെയ്താൾ ധർമ്മപത്നിയാമെൻ്റെ ഇംഗിതം നിനയാത്തോൻ ധർമ്മചിത്തനാകിലും അങ്ങുമെൻ ശാപവശാൽ ധർമ്മചിത്തനാകിലും ഈ വിധം ശപിക്കയാൽ ധർമ്മചാരിയായി ഒരു മഹിഷമായി തീർന്നിടട്ടെ അന്ന് ഞാൻ വീണ്ടും തവ മഹിഷിയായി ഭവിച്ചിടും വന്ന് ചേർന്നിടും മമ ചിത്തവാഞ്ഛിതങ്ങളും ഇത്തരം പരസ്പരം ശാപങ്ങൾ വരിച്ചവർ ബദ്ധരായി ഗമിച്ചപ്പോൾ ഭാവി കാര്യാർത്ഥത്തിനായി നിത്യവും കലികാലേ ഭോഗത്തിൻ രോഗാവേശം മർത്യരിൽ പെരുകീടും ആർത്തരായി ഭവിച്ചീടും വിത്തമോഹത്താൽ ബദ്ധചിത്തരാം മനുജർക്ക് സത്യസംരക്ഷണം ചെയ്യാൻ ആശയും കുറഞ്ഞീടും വിത്തലാഭത്തെ ഹീനമാർഗേണ ചിന്തിച്ചീടും തത്വകാര്യങ്ങൾക്കഹോ മ്ലേച്ഛത്വം ഭവിച്ചീടും മാനവരന്യോന്യമായി ഹീനമായി കലഹിക്കും ഹീനരായി അധർമ്മങ്ങൾ സേവിച്ചു വസിച്ചിടും ധർമ്മസത്കർമ്മങ്ങൾക്ക്
ശോഷണമേശീടുമ്പോൾ ധർമ്മശാസ്താവിൻ കോപജ്വാലകൾ ഉയർന്നീടും. ധർമ്മശാസ്താവിൻ സൃഷ്ടിഭൂതങ്ങളാകും നമ്മൾ. ധർമ്മകർമ്മങ്ങൾക്കെഞ്ഞി ജീവിതം നിനയ്ക്കൊല്ല. ധർമ്മശാസ്താവേ മമ ദൈവമേ ദയാനിധേ, ധർമ്മമെഞ്ഞി ഒന്നുമെന്നുള്ളിൽ തോന്നിയിടൊല്ല. ധർമ്മശാസ്താവായിടും ഏകനാം പരബ്രഹ്മം, സന്മതികളെ എന്നും ഉണ്മയിലേറ്റിടുവോൻ. ദത്തശാപത്തെ വീണ്ടലീലയാം സുചിരാംഗി ദൈത്യനാം കരംഭന്റെ പുത്രിയായി പിറന്നപ്പോൾ അന്നവൾക്കേകി നാമം സുന്ദരി കരംഭികയെന്നവൾ പിതാവാകും. കരംഭാസുരനും മുദാ ജന്മനാ ഹേരംഭത്തിൻ വദനം ധരിച്ചവൾ തന്നെയും മഹിഷിയായി അറിയുമി ലോകങ്ങളിൽ. ജന്മനാ തന്നെ പൂർണയുവത്വം പ്രാപിച്ചവൾ പിന്നെ പോയി വിന്ധ്യാചലം പ്രാപിച്ചു തപസ്സിനായി. ധീരയായി മഹാഘോര തപസ്സിൽ രമിച്ചവൾ വീരയായി വിരിഞ്ജനെ പ്രീതനായി തീർത്തിടിനാൾ. ഇച്ഛയോടവൾ തൻ്റെ ഇച്ഛയ്ക്കായി വിരിഞ്ജനും സ്വച്ഛമായി വരങ്ങളും ഏകിനാനവൾക്കുടൻ. ഇന്നവൾ ഭ്രാതാവാകും മഹിഷൻ തൻ വധത്തിൻ്റെ വൻപക ശമിപ്പിക്കാനെത്തി എന്നറിഞ്ഞാലും. ഇന്നവൾ തന്നോടേറ്റാൽ വന്നു പോം പരാജയം. മന്നവാ മഹാമതേ നാഗാധിരാജ, കേൾക്ക പോകണം ദേവന്മാരെ. ബ്രഹ്മലോകത്തേക്കിപ്പോൾ ഓതണം വൃത്താന്തങ്ങൾ. നാൻമുഖൻ തന്നോടുടൻ അല്ലായിൽ ആപത്താകെ വല്ലാതായി അകപ്പെടും. കല്യാണമത്തെ ശുഭങ്ങളായിടുവാൻ പ്രാർത്ഥിക്കുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പാ.